ഹായ് അസ്സലാമു അലൈക്കും. ഇന്നൊരു വെൽക്കം ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കസ്റ്റാർഡ് ഡ്രിങ്കാണ് ഇത്. ഐസ്ക്രീമിൻ്റെ സെയിം ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ ഐസ്ക്രീം ഇതിലേക്ക് ചേർക്കുന്നില്ല. വളരെ മിനിമൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഡ്രിങ്കാണ് കാണിക്കുന്നത്. അതിനായിട്ട് 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. പാല് തിളക്കാൻ പാടില്ല. തിളക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. മെയിനായിട്ട് കല്യാണങ്ങളിലും പാർട്ടികളിലൊക്കെയാണ് ഇത് വെൽക്കം ഡ്രിങ്ക് ആയിട്ട് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇത് ഈ സമ്മറിൽ കുടിക്കാൻ പറ്റിയ ഒരു നല്ല ഡ്രിങ്ക് കൂടിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് 1-2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത്. 4 ടീസ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ വാനില ഫ്ലേവേർഡ് ആയിട്ടുള്ള ഈ കസ്റ്റാർഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കസ്റ്റാർഡ് പൗഡർ ഒരിക്കലും കൂടി പോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കസ്റ്റാർഡിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഫ്രണ്ടിൽ കിട്ടുക. നമുക്ക് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റിലുള്ള നല്ലൊരു ഡ്രിങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ, ഇപ്പോൾ 1/2 ലിറ്റർ പാലിലേക്ക് 2 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ കസ്റ്റാർഡ് പൗഡർ. അപ്പോൾ 1 ലിറ്റർ പാലാണെങ്കിൽ 4 ടീസ്പൂൺ, അങ്ങനെ ഡബിൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി കസ്റ്റാർഡ് നന്നായിട്ട് കുക്കാവട്ടെ. ഇതെല്ലാം തന്നെ ലോ ഫ്ലെയിമിലാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ അത് കുക്കായിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം 1-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് കസ്കസ് ചേർത്ത് കൊടുക്കണം. കസ്കസ് അല്ലെങ്കിൽ സബ്ജാസിയുടെ, ഇതിപ്പോൾ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി വേണം. ഇപ്പോൾ 1-3 മണിക്കൂർ ആയിട്ടുണ്ട്. നമ്മുടെ ഡ്രിങ്ക് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിനി ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതും ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ടിട്ട് വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ ആ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഐസ്ക്രീമൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഈ സമ്മറിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ല ഇഷ്ടത്തോടെ കുടിക്കും. കുട്ടികളൊക്കെ ആയാലും ഒക്കെ. നമ്മൾ ഇനി ഇതിലേക്ക് ആ കസ്കസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.